എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അമ്മമ്മയുടെ ഒരു ചെറിയൊരു ക്ലിപ്പ് വീഡിയോ ആയിരുന്നു അത്. അതിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളൊരു പിക്ചർ എങ്ങനെ എൻഹാൻസ് ചെയ്തിട്ട് ഒരു എഡിറ്റ് ചെയ്ത് വലിയൊരു ലെവലിലേക്ക് ആക്കിയെടുക്കാം, കുറച്ചും നല്ല രീതിയിൽ അതിനെ പ്രിൻ്റ് അടിക്കാവുന്ന രീതിയിൽ തന്നെ എങ്ങനെ ആക്കിയെടുക്കാം എന്നാണ്. അപ്പോൾ ഡ്രസ്സിനൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതെങ്ങനെ ചെറിയ കുറഞ്ഞ ടൂള് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഇതിങ്ങനെ ആക്കിയെടുക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാൻ പോകുന്നത്. നമുക്ക് വലിയൊരു ഇതിൻ്റെ കറക്റ്റ് ഫോമിലേക്ക് ചെയ്യണമെങ്കിൽ കുറേ ടൈം എടുക്കും. അതിനൊരു ചെറിയൊരു ട്രിക്ക് ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഫുൾ കാണുമ്പോഴാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്കിത് വീഡിയോയിലേക്ക് നേരെ പോകാം. ഓക്കെ, നമ്മളാദ്യം ഈ ഒരു വീഡിയോ സ്ക്രീൻഷോട്ട്, ഇപ്പോൾ ഞാൻ ആ വീഡിയോയിൽ നിന്നൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ റിനിമി എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് 17 ഫീച്ചർ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് പറ്റില്ല. അപ്പോൾ തേർഡ് പാർട്ടി ആയ കാരണം കുറച്ച് ആപ്പ് ആഡുകൾ വരും. അപ്പോൾ അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുകയാണ്, അപ്ലോഡ് പ്ലസ് അതിൻ്റെ എഡിറ്റിങ്ങാണ് ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മാരക എന്താ പറയുക, അതിനെ നല്ല ഡീറ്റെയിലിങ് ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇവരെങ്ങനെയാണ് ആക്കിയെടുക്കണമെന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളിത് ഈ ലെയറിലേക്ക് ഇങ്ങനെ ഈ ലെവലിലേക്ക് അത് ഫോട്ടോഷോപ്പിലാക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്രീ ആയിട്ട് നമുക്കത് ചെയ്യാൻ ജനറേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കത് എളുപ്പത്തിൽ തന്നെ അത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെ രീതിയിൽ സേവ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും വാട്സപ്പിലൂടെ പിന്നെ ഷെയർ ചെയ്യരുത്, വാട്സപ്പ് വെബിലൂടെ ഒന്ന് ഷെയർ ചെയ്ത് മെയിൽ വഴി അയയ്ക്കുക. അപ്പോൾ ഇതാണ് പഴയ ഫോട്ടോ, ഇപ്പോൾ ഇതാണ് പുതിയ ഫോട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല അത് എത്രത്തോളം എൻഹാൻസ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു ഫോട്ടോ തന്നെ എത്ര നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ളിൽ എങ്ങനെയാണ് കട്ടിങ് ചെയ്യണത്, അതായത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറ്റി എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നാണ് കാണിക്കുന്നത്. പെൻ ടൂള് നിങ്ങൾക്ക് അറിയാമല്ലോ, കുറച്ചുകൂടി നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ കണ്ടോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ ടേണുകളും ട്വിസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എളുപ്പമായിട്ട് ആർട്ട് ഉപയോഗിച്ചിട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കോർണർ ഉണ്ടാക്കാം. അല്ലെങ്കിൽ കുറച്ച് നീങ്ങിപ്പോയി എങ്കിൽ നമുക്ക് കുറച്ചും കൂടി നീക്കി വയ്ക്കാം. അപ്പോൾ അത്രയ്ക്കും ഡീറ്റെയിൽഡായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് പെൻ ടു. പെൻ ടൂള് നമുക്ക് അതിൽ എക്സ്പേർട്ട് ആയിരിക്കണം എന്നൊന്നുമില്ല, നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കിയാൽ അതിൽ ആഡ് ചെയ്യാൻ പറ്റും. പോയിൻറ്റ്സുകൾ അത് കർവാക്കാൻ പറ്റും, ഇനിയിപ്പോൾ ആ പോയിൻറ്റ്സ് വേണമെങ്കിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതാണ് പെൻ ടൂളിൻ്റെ ഏറ്റവും തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പെൻ ടൂളിൻ്റെ ഉള്ളിൽ കുറേ ലെയേഴ്സ് കട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള സംഭവമാണ്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഈ ലെവലിൽ കട്ട് ചെയ്തെടുക്കും. മുടിയുടെ ഭാഗം വരുമ്പോൾ അതിനെ നമുക്ക് ആ ഏരിയ വിട്ടുകളെ, നമുക്ക് പല ടൂൾസുകളുണ്ട്. ആ മുടി തന്നെ നമുക്ക് വൃത്തിയായിട്ട് പലതും കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എഡ്ജായിട്ട് കാണും. അപ്പോൾ അതും ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ മുടിയുടെ കുറച്ച് ഏരിയകൾ, അതായത് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന ഏരിയകൾ കട്ട് ചെയ്യാതെ നമ്മൾ ബാക്കിയുള്ള ഏരിയകൾ വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കും. നമ്മൾ കുറച്ച് സൂം ചെയ്തിട്ട് സൂം ഔട്ട് ആക്കിയിട്ട് നോക്കുക. ഇതിപ്പോൾ നമ്മൾ സൂം ചെയ്തുകൊണ്ട് പോകുമ്പോൾ കറക്റ്റായിട്ട് എല്ലാം കിട്ടണമെന്നില്ല, എന്നാലും നമ്മൾ കുറച്ച് രീതിയിൽ അതിൻ്റെ ഏതാണ് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണോ അതെല്ലാം എന്നുള്ളതൊക്കെ സൂക്ഷിച്ചിട്ട് നമ്മൾ സൂം ഔട്ട് ചെയ്യുക. അത് എൻ്റർ ചെയ്യുന്നതിനായിട്ട് മുമ്പ് നമ്മളത് എങ്ങനെയാണ് അപ്പോഴും നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള അവസ്ഥയുണ്ട് ഈ പെൻ ടൂൾ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. കൺട്രോൾ എൻ്റർ അതാണ് നമ്മൾ അതിൻ്റെ ഷോർട്ട് കട്ട്. സെലക്ഷൻ, അതായത് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന പെൻ ടൂളിൻ്റെ ലൈൻസ് സെലക്ഷൻ ആവാൻ കൺട്രോൾ എൻ്റർ അടിച്ചിട്ട് ഫെദർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫെദർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു എഡ്ജ് കറക്റ്റ് അല്ലാതെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുള്ളൊരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫെദർ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ന്യൂ ഫയൽ ഓപ്പൺ ചെയ്ത് അതിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ഒരു ന്യൂ ഫയൽ എടുക്കുമ്പോൾ നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ പോകുന്ന അവർക്കൊരു സ്റ്റാൻഡേർഡ് സൈസുകളുണ്ട്, ആ സൈസിലേക്ക് മാറ്റി. ഇപ്പോൾ 10x12 നമ്മൾ ആക്കിയിരിക്കുന്നത്, CMYK-ലാണ്. നമ്മൾ പ്രിൻ്റ് അടിക്കുമ്പോൾ ഫയൽസുകളൊക്കെ സെറ്റ് ചെയ്യേണ്ടത് 300x100 ഒക്കെ റെസൊല്യൂഷൻ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു ഏകദേശം ആ പിക്ചറിൻ്റെ ഒരു സെൻറ്ററിൽ കൊണ്ടുവച്ച് നമ്മളെപ്പോഴൊരു പിക്ചർ നോക്കുമ്പോൾ ഹൈ ലെവലിൽ ആ സാധനത്തിൻ്റെ സെൻറ്റർ ഏകദേശം ഒരു ഏകദേശം വരുന്ന രീതിയിലാക്കുക. നമ്മളതിന് പറ്റുന്നൊരു
ബോഡി പിക്ചേഴ്സ്, അതായത് നമുക്ക് പല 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 ഫോട്ടോസ് ഉണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ അതിനുള്ള വീട്ടിൽ ഇരുന്ന ഒരു ഫോട്ടോ ആണത്, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആ ഡ്രസ്സൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു വേറൊരു ഫോട്ടോയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു പിക്ചറാണത്. ബാക്കിയുള്ളത് നമ്മൾ അതിനുള്ള ഒപ്പാസിറ്റി കുറച്ചിട്ട് ആ രീതിയിൽ ആ ഫേസിൽ കൊണ്ടുവയ്ക്കുകയാണ്. ബാക്കി കുറച്ച് എഡിറ്റിങ്ങിൻ്റെ ആവശ്യമുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ബോഡിയും കളറും ഒക്കെ തമ്മിൽ നമുക്കൊരു കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് മാച്ച് കളയണം. ഇങ്ങനത്തെ നമ്മൾ ഇതിനാണ് നമ്മൾ ഒരിക്കലും കട്ട് ചെയ്ത് കഴുത്തിൻ്റെ അവിടെയൊക്കെ ആകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാ ഫേസുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ റേസർ ടൂൾ വെച്ചിട്ട് മാറ്റുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു ഒരു ഏകദേശം ഒരു നല്ല ലെവലിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ മാച്ച് കുറച്ച് പോയിട്ടുണ്ട്, അതിന് നമ്മൾ സ്മഡ്ജ് ടൂൾ വെച്ച് ഒന്ന് ആ കഴുത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ ഡീറ്റെയിലേക്ക് പിന്നെ പോവാം. ഓക്കെ, നമ്മളിതുപോലെ തന്നെ റേസ് ചെയ്തിട്ട് എല്ലാ ഭാഗങ്ങളും, മുടിയുടെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ റേസ് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിന് കുറച്ചും കൂടി ഒരു ലൈഫ് കിട്ടും. ബാക്കിയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ നമ്മൾ മറ്റേ കട്ടർ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എഡ്ജ് എഡ്ജ് എത്ര ആയാലും നമ്മൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ബാക്കിയെല്ലാം നമ്മൾ ഇതേപോലെ വൃത്തിയാക്കി എടുക്കാം. എപ്പോഴും നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് സൂം ചെയ്ത് സൂം ഔട്ട് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പല്ല് ആ ഭാഗത്തില്ല, അപ്പോൾ നമുക്ക് ഒരു പല്ല് കുറച്ച് കോപ്പി ചെയ്തിട്ട് അപ്പുറത്തേക്ക് വെക്കണം. എന്നു വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നതിനേക്കാളും ഒരു കാണുമ്പോൾ ഒരു പൂർണ്ണത വരണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഫോട്ടോയിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, പല്ലുമ്പോൾ നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ വരയ്ക്കുകയാണെങ്കിൽ കൂടെ നമ്മൾ പല്ല് എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. വര ഒരു ചെറിയ ലൈനാണെങ്കിൽ കൂടെ ആ ഫേസിലേക്ക് സ്യൂട്ടായി വരാനായിട്ട് എളുപ്പമല്ല. അപ്പോൾ ഈ മിറർ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. കുറച്ചൊന്ന് കറക്റ്റായിട്ട് മിറർ ചെയ്ത് വെക്കാണ്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഒന്ന് സ്കെയിൽ ചെയ്ത് കൊടുത്താൽ ആ ഫേസിലേക്ക് കറക്റ്റ് ആവും. ഇപ്പോൾ ആ പല്ലില്ലാത്തതുകൊണ്ട് ചുണ്ട് കുറച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിട്ടിരിക്കണേ, നമ്മളത് ലിക്വിഫൈ എന്ന് പറയുന്നത് ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ലിക്വിഫൈയിൽ പോയിട്ട് അതൊന്ന് ഇങ്ങോട്ട് തള്ളിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ആ മുഖം ഇതില്ലാത്തത് കൊണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് അങ്ങനെ എന്താ പറയുക ഒന്നും അങ്ങോട്ട് ചാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തിട്ട് ഫേസിൻ്റെ എക്സാക്റ്റ് ആണെന്നുള്ളത് ആ രീതിയിൽ വെക്കാതെ നമ്മൾ മിറർ ചെയ്യുമ്പോൾ അതൊന്ന് ഓപ്പോസിറ്റ് ചെയ്ത് കുറച്ച് എങ്ങനെയാണ് ആ ഫേസിൻ്റെ ഒരു അലൈൻമെൻറ്റ് വരുന്നത് അതനുസരിച്ച് നമ്മൾ കൊടുക്കാം. ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ മാച്ച് കളയാണ് ചെയ്യുന്നത്. അതൊന്ന് എപ്പോഴും അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ നമ്മൾ സൂം ചെയ്തിട്ട് തന്നെ മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചും കൂടി ഒരു പ്രൊഫഷണലിസം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദൂരം നിന്ന് നോക്കുമ്പോൾ നമ്മളധികം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെപ്പോഴും സൂം ചെയ്യുക, സൂം ഔട്ട് ചെയ്യുക, അതിൻ്റെ ഔട്ട് എങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിക്കും. ഇപ്പം നമ്മൾ ആ ഒരു പാടുകളൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളാണിത്. അപ്പോൾ അതെന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ പാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാം അതേ മിറർ പോലെ ഇരിക്കുന്നതിനൊക്കെ പകരം നമ്മൾ അതിനെ ഓരോ ഭാഗങ്ങൾ സെലക്ട് ചെയ്യാം, മാച്ച് കളയാം. അതുപോലെ തന്നെ ഇത് നമ്മൾ കണ്ടില്ലേ, ഒന്ന് ലൈറ്റ് ടേൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഭാഗങ്ങൾ പല ഭാഗങ്ങളിലും നമ്മൾ കളർ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ലൈറ്റാക്കിയ പോലെ തന്നെ നമുക്ക് ഡാർക്കും ആക്കാം. അപ്പോൾ പല ഏരിയകളിൽ ഡാർക്ക് ആക്കേണ്ട സ്ഥലം മുടികളിലേക്ക് ഡാർക്ക് ആക്കണമെങ്കിൽ അത് ബേൺ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതൊന്നൊക്കെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ബേൺ ആക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഫോട്ടോൻ്റെ കുറേ കാര്യങ്ങൾ ബ്ലാക്ക് ആക്കിയിട്ടിരിക്കുന്ന കാര്യം നമുക്ക് ഡാർക്ക് ആയിട്ട് കൊടുക്കുന്ന സ്ഥലം നമുക്കൊന്ന് ലൈറ്റ് ആക്കി എടുക്കാം. അപ്പോൾ ഒരു ചെറിയ ടോള് വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഇതിലേക്ക് ഫില്ല് ചെയ്ത് പോകുന്നത്. നമ്മളെന്ന് വെച്ചാൽ വലിയ വലിയ എഡിറ്റിങ്ങിലേക്ക് പോകണമെങ്കിൽ ഇതൊക്കെ കുറേ നേരം എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നമ്മളെപ്പോഴും ഒരു സ്പീഡ് കൂട്ടിയിട്ടാണ് സാധനം ചെയ്തിട്ടുള്ളത്. ഇത്ര സ്പീഡിലൊന്നുമല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ലെങ്ത് ആവണ്ടോയെന്ന് വെച്ചിട്ട് കുറച്ച് സ്മൂത്ത് ആക്കിയിട്ട് സ്ലോ ആക്കിയിട്ടാണ് ആ സാധനം ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ ഏരിയ ഒക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മളതിന് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ എന്ന് വെച്ചാൽ പാച്ച് ടൂള് കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മുടി അതുപോലെ തന്നെ കുരുക്കൾ ആ പാടുകൾ ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് എളുപ്പമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് അതിലിടാണ്. നമ്മളിപ്പോൾ ഒരു കളറ് നമുക്കിപ്പോൾ ഡ്രസ്സിനോട് നമ്മളൊരു കളർ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ കളർ മാറ്റി മാറ്റി എപ്പോഴും അതിനെ മോഡിഫൈ ചെയ്യുക. ഒരു കളറിൽ തന്നെ ആദ്യം ഈ കളർ കൊടുത്തു എന്നാൽ അത് മാറ്റണ്ട, അങ്ങനെയല്ല. നമ്മൾ എപ്പോഴും പോസിബിലിറ്റി, അതായത് ഈ ഒരു ആപ്പിൻ്റെ ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ തന്നെ പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് ചേഞ്ച് ചെയ്യാൻ അത്രയ്ക്കും ലെയർ ബൈ ലെയറായിട്ട് യൂസ് ചെയ്യാനും ആ ലെയർ ബൈ ലെയറായിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ഈ ഫോട്ടോഷോപ്പ് തന്നെ
കുറച്ചും കൂടി മച്ച് ബെറ്റർ ആവണം. ഏത് സോഫ്റ്റ്വെയർ ആണെങ്കിലും അത് നമുക്ക് എല്ലാ ലെയറിലും ഇങ്ങനെ ചേഞ്ചസുകൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓരോ ലെയറിൽ ഓരോന്നും ഓരോ ഡീറ്റെയിലുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇട്ടുകൊണ്ടതിൻ്റെ താഴെയാണ് നമ്മുടെ ഒറിജിനൽ മാസ്റ്റർ ഇമേജ് ഇരിക്കുന്നത്, അതായത് പിക്ചറിൻ്റെ മുകളിലാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്യുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ആ കളർ കൊടുത്തതിൻ്റെ മുകളിൽ ഒരു ഡാർക്ക് ഷെയ്ഡുള്ള ഒരു ഇമേജ് ഇട്ടിട്ട് അതിനെ ഒരു ഇപ്പോൾ ഫേസിലേക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്കൊരു ഒരു ബേസ് കളർ കിട്ടുകയും ചെയ്യും, എന്നാൽ കുറച്ച് ഡെപ്ത് ഫീൽ ചെയ്യുകയും ചെയ്യുക ഫോട്ടോയ്ക്ക്. ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു സാധനത്തെ ആക്കി. ഫേസും ഡ്രസ്സും ഒരുവിധം ഏകദേശം ഒരു ടോണിലാക്കിയിട്ടുണ്ട്. നമ്മളതിനെ കുറച്ചും കൂടി ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ കുറേ കളറുകൾ രണ്ടാളുള്ള ഫോട്ടോ ആണ്, രണ്ടും രണ്ട് രീതിയിലുള്ള ഫോട്ടോസാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമുക്കിപ്പോൾ കഴുത്തിൻ്റെ ഭാഗവും ഒക്കെ നമുക്കൊന്ന് കളറും ഫേസിൻ്റെ ഭാഗമൊക്കെ ഓരോ കളറിലേക്ക് ആക്കാനായിട്ട് കൺട്രോൾ ബി യൂസ് ചെയ്യാം. അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ബേൺ ടൂളാണ് യൂസ് ചെയ്യുന്നത്. അതെന്ന് വെച്ചാൽ ഒരു ഷെയ്ഡ് ഒരു ഡാർക്കനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് നോക്കി വെക്കുക. ഇത് എങ്ങനെയാണ്, ഇതിന് മാച്ച് ചെയ്യുന്നുണ്ടോ, എങ്കിൽ മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ തന്നെ ഒരു കണ്ണ് രണ്ടാമത് നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരാൾക്ക് അത് മൊത്തമായിട്ട് കാണുന്നില്ല, കുറച്ച് നേരം മാറി നിന്നിട്ട് അത് നോക്കുക. അപ്പോൾ അതിൻ്റെ തെറ്റുകൾ നമുക്ക് തിരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാ കാര്യങ്ങളിലും ഒരൊറ്റ സ്ട്രെച്ചിലിരുന്ന് ചെയ്യാതെ കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് പോയി നോക്കുമ്പോൾ നമുക്കതിൻ്റെ വേഗം അതിന് വേണ്ടത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ആ ഒരു ഫേസിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ഇതൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് ഒന്ന് ഷാർപ്പേൺ ചെയ്യണം, കുറച്ചും കൂടി ഒരു ഡീറ്റെയിലേക്ക്. ഈ അത്രയധികം ഇതാക്കരുത്, എന്നാലൊരു എന്താ പറയുക, ഒരു സ്മാർട്ട് എഡ്ജ് കിട്ടാനായിട്ട് ഇതൊരു ചെറിയ എമൗണ്ട് വെച്ചിട്ട് നമ്മൾ ഷാർപ്പേൺ കൊടുത്തേക്കാണ്. ഇതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് നമ്മൾ ബ്ലർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൽ കാണിച്ചിരുന്ന ആ ഒരു ലെയർ നമ്മൾ മാച്ച് കളഞ്ഞപ്പോൾ കുറച്ച് കനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഒരു ലെയറിലേക്ക് ഒരു ലെയറിൻ്റെ ഒരു ഓപ്പോസിറ്റ് കുറഞ്ഞ സാധനമാണെങ്കിൽ കൂടെ അത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ സാധനം കുറേ ലെയറുകളാക്കുക. അപ്പോൾ അതിനൊരു തിക്നെസ് വരും. ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന സ്ഥലം സെലക്ട് ചെയ്ത്, അതായത് ആ തുണിയുടെ അവിടെ സെലക്ട് ചെയ്തിട്ട് കുറച്ച് ഒരു കൺട്രോൾ ജെ കുറച്ച് അടിച്ചു കഴിഞ്ഞാൽ അതിനൊരു തിക്ക് വന്നുകൊണ്ടോ. ഇപ്പോൾ നമ്മൾ ആ ഡ്രസ്സിൻ്റെ ഒരു എന്താ പറയുക, ഞൊറികളൊന്നും കാണുന്നില്ല ആ ഫോട്ടോ. ഒരു നോർമൽ ഫോട്ടോയിൽ എടുത്തിട്ടില്ല, എല്ലാവരുടെയും ഒരു ഹൈ എൻഡ് ഇമേജ് നമുക്ക് കിട്ടണം എന്നില്ല. നമുക്കപ്പോൾ അതിനെ എങ്ങനെ കുറച്ചും കൂടി ഒരു മെച്ചപ്പെടുത്താം, ഒരു എപ്പോഴും ഹെവി ലെവലിൽ കളർ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മാച്ച് മാച്ച് നമ്മുടെ ഫോട്ടോന് എത്രത്തോളം ആവശ്യമുണ്ട് ആ രീതിയിലാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മളതിനെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ, എന്നാൽ ആ ഒരു വര വേണം, എന്നാൽ അത് വലിയ ഡാർക്ക് ആവാനും പാടില്ല. അപ്പോൾ അതിനൊക്കെയാണ് ഈ ഒപ്പാസിറ്റി ആക്കിയിട്ടും ആ ലെയർ ബൈ ലെയർ ആയിട്ടൊക്കെ ചെയ്യുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ അതിനെ PSD ആയിട്ട് സേവ് ചെയ്തു. ഒരുവിധം നമ്മുടെ എല്ലാ ഭാഗത്തും ചെയ്ത് അവസാനിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും പ്രിൻറ്റിന് കൊടുക്കുമ്പോൾ ടിഫ് ഫയലായിട്ടാണ് ഈ സാധനം ചെയ്യുക. അപ്പോൾ എപ്പോഴും ടിഫ് ഫയൽ നമ്മൾ ലെയർ ബൈ ഓഫ് ചെയ്തിട്ട് ഫുൾ മെർജ് ചെയ്തിട്ട് ഫയൽ കൊടുക്കുകയാണെങ്കിൽ ആ ഫയൽ ഭയങ്കരമായിട്ട് ലെസ് ആവും. അതുമാത്രമല്ല, നമ്മൾ പിന്നെ ഫയൽ ഏത് സൈസാണ് പ്രിപ്പയർ ചെയ്തത്, എത്ര നോയ്സാണ് നമുക്കതിൽ, ഇതിൻ്റെ പ്രിൻ്റ് എത്ര നോയ്സാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് ഈ റീനെയിമിൽ മെൻഷൻ ചെയ്യാനായിട്ട് പറയും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, എന്നാലും വലിയൊരു സ്ഥലത്തേക്ക് പ്രിപ്രിൻറ്റിങ് സെക്ഷനിലേക്ക് അയക്കുമ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടും, അവർക്ക് കുറേ ഫയൽസുകൾ വരുന്നതാണ്. അപ്പോൾ ആ ഈ ഒരു സ്പേസ് അതിനായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നതും പതിവാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാലും ഞാനത് മെൻഷൻ ചെയ്യണമെന്നുണ്ട്. നമുക്ക് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറച്ച് ടൂൾ വെച്ചിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് അടിക്കാനായിട്ട് പറഞ്ഞാലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിലാണ് അത് നല്ല രീതിയിൽ ആയിപ്പെടുള്ളൂ. ഓക്കെ, നമ്മളിതൊക്കെ ഈ വീഡിയോകൾ ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത്, നമുക്കത് പെട്ടെന്ന് തന്നെ സാധനങ്ങൾ നടക്കണം, അത് അതേപോലെ ഉണ്ടാവണമെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ടൈം എടുക്കണം. ആൻഡ് എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഒരു
ആവശ്യം, അത്യാവശ്യം ഇതൊക്കെ എനിക്ക് ചെയ്യണം, ഇങ്ങനെയൊക്കെ നമുക്ക് മാറണം എന്നുള്ളതുണ്ടെങ്കിൽ ഈ പറയുന്നതൊക്കെ ഓരോരോ ചോയ്സുകളാണ്, അതൊക്കെ നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിനേക്കാൾ നന്നാക്കാനായിട്ട് ശ്രമിക്കാൻ നിങ്ങളുടെ ഐഡിയകൾ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്താലാണ് അതിനെ കുറച്ചും കൂടി അതിൽ പ്ലേ ചെയ്യുക, അതെന്താണെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുണ്ടെന്നുള്ള നല്ല വിശ്വാസം എനിക്കുണ്ട്. അതിന് നിങ്ങളും അതിനെപ്പോലെ തന്നെ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിലും സന്തോഷം. ഇതെൻ്റെ അമ്മമ്മയുടെ വീഡിയോ ആണ്. ഇവരു ഓർമ്മകളാണ് മുഴുവൻ മുഴുവനായിട്ട് കണ്ണിൽ നിൽക്കുന്നത്. പിരിഞ്ഞു പോയെങ്കിലും പിരിയാത്ത കുറേ ഓർമ്മകൾ നമ്മുടെ ചുറ്റിലും അമ്മമ്മ അറിയാവുന്ന എല്ലാവരുടെ ഉള്ളിലും ചുറ്റിലും കൊടുത്തിട്ടാണ് അമ്മ പോയിട്ടുള്ളത്. കാരണം കെട്ടിപ്പിടിക്കാൻ പറ്റുന്നില്ല, ഉമ്മ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഈ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും കൊള്ളുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾ ആ ഒരു കമൻറ്റിൽ ബോക്സിൽ അത് അതിനായിട്ട് വിനിയോഗിക്കുക. തുടർന്നുള്ള വീഡിയോകളും സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. താങ്ക് യു സോ മച്ച്.